ഞാൻ ഇത് എൻ്റെ തറവാട്ടിലേനി കൂട്. അപ്പം ഞാൻ എപ്പോഴും അങ്ങോട്ട് പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ നാട്ടിലാക്കിയതാണ്. തുടക്കം ഒരാട് വന്നു അതിൻ്റെ അത് നാടൻ മലബാരി ആടേനി. അത് പെങ്ങളേക്ക് പെങ്ങൾ തന്നേനി. അതിനായിട്ടുള്ള വരുമാനമൊന്നും കിട്ടൂല. നമ്മളെ ആവശ്യങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ ഇത് കൂടുതൽ നോക്കുന്നതല്ലേ. വേറെ വല്ലാത്തതൊന്നും മലബാരി കൂടുതൽ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല മലബാരിക്ക്. മെയിനായിട്ട് ഒരു മനസ്സുഖമാണ് ഇത്. ഇവരെ നോക്കുമ്പോൾ ഒരു മനസ്സുഖമുണ്ട്. അതെ, മെയിനായിട്ട് അതാണ്. എൻ്റെ പേര് മുഹമ്മദ്, ചങ്ങാനിയാണ് സ്വദേശം. പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു കുറേ കാലം, 34 വർഷമായപ്പോൾ ഗൾഫ് നിർത്തിയിട്ട്. ഇപ്പം പരിപാടിക്കൊന്നും ഇല്ലാതായപ്പോൾ ഞാനിങ്ങനെ ഒരു ആട് വാങ്ങി, ഒരു പങ്ങളത്തിൽ നിന്ന് ഒരാട് വാങ്ങി, ഇങ്ങനെ തുടങ്ങി. പിന്നെ ഓരോന്നിങ്ങനെ കൂട്ടി വാങ്ങി, പിന്നെ പ്രസവിക്കലും ഇതൊക്കെയായിട്ട് കുറേ. ഇപ്പോൾ 30 ആട് വരെ ഉണ്ടായിന്. ഇപ്പോൾ കുറച്ച്, ഇപ്പോൾ 20 ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് പറ്റ കുറയും, 4-5 ഒക്കെ ആവും. പിന്നെ അത് കൂടും. നല്ല ഏറ്റവും കാടുമ്പോൾ വാങ്ങും. അതേമാതിരി ആൾ ആവശ്യത്തിൽ വരുമ്പോൾ കൊടുക്കും. അങ്ങനെ പോകുന്നുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ ഇതിപ്പോൾ ഒരു 3.5 വർഷമായി. 3.5 വർഷമാണ് പാമ്പ് തുടങ്ങി. ഞാൻ ഇത് എൻ്റെ തറവാട്ടിലേനി കൂട്. അപ്പം ഞാൻ എപ്പോഴും അങ്ങോട്ട് പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിലാക്കിയതാണ്. ആദ്യം പരിചയമുണ്ടോ? ആദ്യം ചെറുപ്പത്തിൽ പരിചയമുണ്ട്. ഞാൻ ഒരു 10-30 കൊല്ലം ഗൾഫിലേനി, പ്രവാസിനി. അത് ഒഴിവാക്കി വന്നപ്പോൾ പിന്നെ വേറെ കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല. വീട്ടിലിങ്ങനെ ചടഞ്ഞിരിക്കേണ്ട വിചാരിച്ചാണ്ട് നമുക്ക് അറിയുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ആദ്യം ഒരു 2-3 വാങ്ങി, അങ്ങനെ കൂട്ടിൻ്റെ. അപ്പോൾ പിന്നെ വലിയ കൂടൊക്കെ ആക്കി. അതും ചെറിയ കൂട്, ആ താഴത്തുള്ള കൂടുകളൊക്കെ 2-3 കൂടേനി. പിന്നെ കൂടൊക്കെ വലിയ കൂടാക്കി. അപ്പോൾ ഇത് തറവാട്ടിലേനി ആദ്യം. അവിടുന്ന് പൊളിച്ചും കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയതാണ്. എത്ര ആടുമെന്നായിരുന്നു തുടക്കം? ഒരാട് വന്നു. അതിൻ്റെ അത് നാടൻ മലബാരി ആടേനി. അത് പെങ്ങളേക്ക് പെങ്ങൾ തന്നേനി. അപ്പം അതിന് അതാ കുട്ടി ഒരു 3-4 മാസം ചെനായപ്പോൾ അത് അലസിപ്പോയി. അതിൻ്റെ പാൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ് ഈ ആടിനെ, ഈ ചെറിയ കുട്ടീനെ. ആ ആടിനെ പെങ്ങൾക്കാണ് കൊടുത്തത്. ആടിനെ അങ്ങോട്ട് കൊടുത്തു. പിന്നെ പിന്നെ വേറെ വാങ്ങി ജോലിയായിട്ട് ഇങ്ങനെ ഓരോന്ന് വാങ്ങി കൊടുത്ത് അങ്ങനെ പോയി. ഇതിപ്പോൾ ഒരു 2 വർഷം അതിൻ്റെ അടുത്തായിട്ട്. ഇത് ഇതിൻ്റെ വന്നേരം പ്രസവിച്ചാണിത്. ഒരു ഇതേമായിട്ട് ഒരാടുണ്ട്, ഞാൻ കൊടുത്തുപോയി. ഇതിൻ്റെ കുട്ടി ഫസ്റ്റിലെ കുട്ടി 2ാമത്തെ കുട്ടിയാണ്. അപ്പോൾ തുടക്കം കുറച്ച് ആടിൻ്റെ പരമ്പര ഇതിലുണ്ടോ? തുടക്കം ഇതാണ്. ഇതാണ് നല്ലോണം പാലുണ്ടാവും. അതിൻ്റെ കുട്ടികളെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കുട്ടിയാണ് 5 മാസം താഴെ വലിയ ആട് കുട്ടികളെ. എന്താണ് ഇവർക്കുള്ള തീറ്റകളെ? തീറ്റ നമ്മൾ സാധാരണ പിലാവിൻ്റെ കൊടുക്കും. പിന്നെ ഞാൻ പുല്ലുണ്ട്, പാടത്ത് പുല്ലുണ്ടാക്കിന്. അത് മറ്റേ CO3 ഉണ്ട്, CO5 ഉണ്ട്. പിന്നെ സൂപ്പറിനോ 3 ഐറ്റം പുല്ലുണ്ട്. അത് ഞാൻ ഒരു 10-12 സെൻറ്റ് സ്ഥലത്ത് ഉണ്ടാക്കിയത്. അതിപ്പോൾ ഒരു 1.5-2 വർഷം വരെ ആദ്യം പിലാവിൻ്റെ അല്ലെങ്കിൽ പുല്ലൊക്കെ കൊടുക്കലേ. അത് വാങ്ങിയിട്ട് കൊടുക്കൽ തുടങ്ങിയ ശേഷം മാസത്തിന് പിന്നെ എപ്പോഴും പിലാവിൻ്റെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല, വെട്ടാൻ ആളെ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ സാധാരണ പിന്നെ കുറച്ച് പിലാവിൻ്റെ കൊടുക്കും. പിന്നെ വെള്ളത്തിന് പിന്നെ തവിട്, പുണ്ണാക്ക്, പിന്നെ കൊള്ളി എല്ലാം മിക്സായിട്ടെല്ലാം കൂടെ കൊടുക്കും. പിന്നെ അതിൽ ചില പറ്റ മോശപ്പെട്ട ആടുകൾക്കാണെങ്കിൽ സിലറ്റഡ് വാങ്ങി കൊടുക്കും. അത് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കി കൊടുക്കും. അത് ഒന്ന് പ്രോട്ടീനുള്ള ഉഷാറാവും, അതിലേക്ക് ഒന്ന് ഉഷാറാവും, പോഷകം. അത് പിന്നെ നല്ല ഷേപ്പ് കിട്ടും. അതേപ്പെട്ടാണ് അതൊക്കെ കൊടുത്തിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ നല്ല മിനിസ്റ്റം കൊടുക്കാറില്ലേ, അത് കൊടുത്തോളൂ. അതൊക്കെ അതിൻ്റെ ഫലമാണ്. അതിൻ്റെ ഫലം അതെങ്ങനെ വിലയുള്ള സാധനം? വില ഉണ്ട്, നല്ല വില ഉണ്ട്. അത് ഒരു കിലോന് 240 റുപ്യ വില ഉണ്ട്. 240. അത് ദിവസം കൊടുക്കുമോ? അല്ല, ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ കൊടുത്താൽ പിന്നെ 4-5 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ 1 കിലോ വാങ്ങിയാൽ നമുക്ക് വാങ്ങിയാൽ നമുക്ക് 10 രൂപ ഒരു 3 ദിവസം 4 ദിവസം കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അത് 4 ദിവസം 5 ദിവസം കൊടുക്കാം, അത്രയും ഉണ്ടാവും. പ്രൈസ് കൊടുത്താൽ മതി, എന്നാലും അത് നല്ല സാധനം. പിന്നെ അതിന് നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും കൂടുതൽ പെടില്ല കൊടുക്കുമ്പോൾ. ഈ കൂട് നിർമ്മിച്ചിട്ട് എത്ര ഇപ്പം? ഇപ്പോൾ ഇതിന് 2 വർഷമായി. ഇതിപ്പോൾ മാറ്റി ഫ്ലാറ്റ് ഇപ്പം മാറ്റി. നേരത്തെ പറഞ്ഞല്ലോ. എത്ര ചെലവ് വന്നിട്ടുണ്ട് ഇതിന്? 2 പ്രാവശ്യം. ആദ്യം തറവാട്ടിലേനി, ചെറിയ കൂടെ, കുറച്ച് ചെറിയ കൂടേനി. അത് മൊത്തം ഒരു 80,000 റുപ്യ ഈ കൂടിന് ചിലവായി. 80,000. ഈ കൂട്ടിൽ എത്ര ആടുകളെ കൊള്ളും? ഇതിൽ 30 ആട് കൊള്ളും. 30 ആടുകൾ.
ഇതിന് നിർമ്മാണമൊക്കെ ഏത് രീതിയിലായിരുന്നു? ഇത് ആദ്യം ഇതിനെ അള്ളിയിലേക്ക് നമ്മളെ തോട്ടത്തിൽ നിന്ന് കവുങ്ങ് വെട്ടി കൊണ്ടുവന്നിട്ട് കവുങ്ങ് വെട്ടി അതിൻ്റെ തലൊക്കെ പോയപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ മാറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ മാറ്റിയിട്ട് 2 ആഴ്ച ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഈ ഫ്ലാറ്റ് ആക്കിയത് ആദ്യത്തെ ഫ്ലാറ്റ് ഇതിന് കവുങ്ങയും അത് ഒഴിവാക്കിയാണ്ട് ഇപ്പോൾ ഇത് ഇതിന് പഴയ കവുങ്ങ് ഇതുണ്ടല്ലോ, പഴയ പൊളിച്ച വീടിൻ്റെ പിന്നെ കവുക്കോലൊക്കെ വെച്ച് കണ്ടിട്ടതാണ്. പല സുഖമാണ്, കാട്ടൊന്നും നിൽക്കില്ല, ഒക്കെ കായോട് കൊഞ്ഞിട്ട് സേഫ്റ്റിയാണ്. ഇത് നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പിലാണ് കൂടുണ്ടാക്കിയത്. ഈ സെറ്റപ്പ് ഇതിപ്പോൾ ദാർപ്പായി വെച്ചാണ് ഇതിൻ്റെ മുകളിൽ. ആദ്യം മുന്നേ അടിയിൽ പിന്നെ അലുമിനിയൻ്റെ സീറ്റ് വെച്ചിരുന്നത്. അപ്പോൾ അലുമിനിയൻ്റെ സീറ്റ് ഇവിടെ അടുത്ത വീടുകൾക്കും ശല്യം വേണ്ടതുകൊണ്ട് അലുമിനിയൻ്റെ സീറ്റ് വെച്ചിട്ട് അത് ഇവിടെ ടാങ്ക് ഉണ്ട്. ആ ടാങ്ക് മൂത്രമൊക്കെ ഈ ടാങ്ക് പൊളിച്ചു വരും. പിന്നെ കാട്ടം അവിടെ ഇങ്ങനെ കുറേ തങ്ങി വെക്കും. 2 ദിവസം കൂടുമ്പോൾ ഞാനിങ്ങനെ സമയത്തിനനുസരിച്ച് അതേക്ക് ഇത് സ്റ്റാലിൽ നടക്കും. അപ്പോൾ കുയ്യുണ്ട്, ആ കുയ്യക്ക് വാരിടും. പിന്നെ മൂത്രം ഇതിക്ക് വന്നിട്ട് അതായത് പൈപ്പ് കൂടെ വന്ന് ഇത് വരും. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീടുകൾക്കുള്ള ശല്യങ്ങൾ അടുത്ത വീടുകൾക്കാർക്കും ശല്യമൊന്നുമില്ല നമ്മളെ കൊണ്ട്. അപ്പോൾ ഇപ്പം ഇത് പൊട്ടിയപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ദുരുവിറ്റ് പോയി. അപ്പം മൂത്രം താഴോട്ട് പോകുക. അപ്പോൾ ഞാൻ ഇപ്പം ദാർപ്പായിട്ടാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ദാർപ്പായിട്ട് മൂത്രം അതിക്ക് വരും. കാട്ടതിന് തട്ടിയാൽ മതി. പ്ലാസ്റ്റിക് സീറ്റാണ് അത്. ഇത് പ്ലാസ്റ്റിക് ദാർപ്പായ കുട്ടി അത് പൊളിഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അതിപ്പോൾ ഇനിയും അത് കുറേ പൈസ ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിട്ട് ഞാൻ തട്ടിയാൽ ആയിട്ടുണ്ട് വരും. പാലിന് ആവശ്യക്കാർക്ക് കൊടുക്കും. ഇപ്പോൾ ഒരു 8 ഗ്ലാസ് പാൽ ഇപ്പം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 ആടിന് വന്ന് കുറച്ച് കുറയും. ഇപ്പോൾ അത് ചേനായി അതിൽ നിന്ന് കുറച്ചേ കിട്ടുന്നു. ആദ്യം ഓരോ ആടിനും 10 ഗ്ലാസ് പാലാണ് കിട്ടീനി. അതിന് ഇതിനൊക്കെ 10 ഗ്ലാസ് പാല് കാക്കാൻ കിട്ടും. ഇപ്പം കുട്ടികൾ കുടിക്കാനേ ഉള്ളൂ. ഇപ്പം ഒരു 8 ഗ്ലാസ് പാലിന് ഇപ്പോൾ അടുത്തുള്ള വിളകളൊക്കെ കോഴിക്കോട് കൊടുക്കും. ദിവസം കൊടുക്കുന്നു. ആ ദിവസം കൊടുക്കും. തീറ്റക്കുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള പുല്ലിന് അതിനുള്ള പൈസ, അതിനുള്ള ചെലവിനുള്ള പാല് കൊടുക്കും. കുട്ടികൾ കൊടുക്കും ചെയ്യും. പിന്നെ ആവശ്യക്കാർ വരുമ്പോൾ പാലിൽ ആളുവാണെന്ന് വരുമ്പോൾ അങ്ങനെ കൊടുക്കും. പിന്നെ ചേനുള്ള ആളുവാണെന്ന് അങ്ങനെ കൊടുക്കും. അത് ചോദിക്കണമൊക്കെ കൊടുക്കും. ആവശ്യത്തിനനുസരിച്ചൊക്കെ കൊടുക്കും. ഇതിനുണ്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കാത്ത അതിലുണ്ടോ ഇത് ഞാൻ ഈ ആടിന് ഇതിന് ആദ്യം ജോലി കൊടുക്കാൻ അത് ഇവിടെ നല്ല നിലനിർത്താറ്. പിന്നെ ബാക്കിയെല്ലാം കൊടുക്കും. ഇത് ബീറ്റൽ ക്രോസ് ചെറിയ കുട്ടിനെ കിട്ടിയതാണ്. ഒരു ചെറിയ കുട്ടി പറഞ്ഞാൽ മലോടിച്ച് പ്രസവിച്ച അന്ന് വേറെ ചെറിയൊരാടുണ്ട്. ആ ആടിന് പിന്നെ സമയം പ്രസവിച്ച നല്ലോണം പാലുണ്ടേന്. അപ്പം ഈ കുട്ടിനെ ഒരാൾ നമ്മളെ സ്നേഹം തന്നതാണ്. അപ്പം അത് തുടക്കം പിന്നെ ഇരുമെന്നാ പിന്നെ ഇങ്ങനെ കൂടി ഇപ്പോൾ ഒരു 3.5 കൊല്ലമായി ഞാൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിങ്ങനെ. ഇതിൻ്റെ കുട്ടികൾക്ക് ഒരു 3 പ്രസവം പ്രസവിച്ച് ഇത് 4ാമത്തെ ചേനുണ്ട്. ഇപ്പോൾ 4ാമത്തെ ചേന. ഇത് അത് തോത്താപ്പൂരിൻ്റെ അതിൻ്റെ കുട്ടികളാണ്. ഇത് കുട്ടികൾ ഇതാണ്. ഇപ്പോൾ പിന്നെ ബീറ്റലാണ്. ബീറ്റലിൻ്റെ ക്രോസാണ്. അത് ആട് തോത്താപ്പൂരിയാണ്. ഈ വൈറ്റ് ആട്. അതെ, തോത്താപ്പൂരി. വൈറ്റല്ല, ഇതല്ലേ തോത്താപ്പൂരി. പിന്നെ ഇത് ഒരു ക്രോസ് ബീഡ്, നല്ല ആടാണ്. ക്രോസ് ബീഡ്. പാലൊക്കെ നല്ല പാലുള്ള ആടാണ്. ഇതിനൊക്കെ നല്ല പാടാണ്. എല്ലാ പാലും ഇഷ്ടം പോലെ പാലാണ്. അതിൻ്റെ കുട്ടികൾ ഇതിൻ്റെ 5 മാസം പ്രായ കുട്ടി അതിൻ്റെ. ഇതും 5 മാസം പ്രായത്തുള്ള അതിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഈ കർഷകയാണ്. ഇതിൻ്റെ അതിൻ്റെ കുട്ടിയാണ്. ഇത് ഒന്നിൻ്റെ മുട്ടനെ കൊടുക്കുകയല്ല. പിന്നെ ഇതിൻ്റെ കുട്ടികളാണ്. ഇത് രണ്ടും ഈ മലബാരിൻ്റെ ഇതിൻ്റെ 2 കുട്ടികളാണ്. 2 പടക്കുട്ടികളാണ്. പിന്നെ അതൊരു പിന്നെ ഇതിൻ്റെ ബ്രൗൺ ബീറ്റലിൻ്റെ കുട്ടിയാണത്. ഇതിന് അതെ, ബ്രൗൺ ബീറ്റൽ. പിന്നെ ഇതൊക്കെ നാടൻ കുട്ടികളാണ്. ഇതിനൊന്നും തള്ളകളെ അതിന് തള്ളകളില്ല. അത് ഞാൻ കുട്ടികളായിട്ട് വാങ്ങിയതാണ്. അത് ഇങ്ങനെ 1 മാസം 2 മാസമൊക്കെ നോക്കുമ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ച് നിർത്തിയതാണ്. അതിൽ ഏതെല്ലാം അതൊക്കെ നാടൻ മുട്ടന്മാരും ഉണ്ട്, പെൺകുട്ടികളും ഉണ്ട്. അതൊക്കെ ബീറ്റിൻ്റെ ക്രോസ് 2 കുട്ടികൾ. ഇപ്പം മൊത്തം കുട്ടികളെല്ലാം കൂടെ 10 രൂപ ഉണ്ട്. 30 ഉണ്ടായിരുന്നു. 30 വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 20 പിന്നെ നോമ്പിന് മുമ്പ് കുറേ ഒഴിവാക്കി. ഇപ്പോൾ 4 പിന്നെ അതിൻ്റെ ശേഷം നോമ്പ് കഴിഞ്ഞതിന് ശേഷം മാറ്റിയതാണ്. സാധാരണയായിട്ട് വരാറുള്ള രോഗങ്ങളുണ്ടല്ലോ, ഇതിനുള്ള ചികിത്സകളൊക്കെ അതൊക്കെ നമുക്കറിയാം. അത് നാടൻ ചികിത്സയായിട്ട് കൊടുക്കും. പിന്നെ മരുന്ന് പിന്നെ ഡോക്ടർമാരോട് കൊണ്ടുവരും. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി കൊണ്ടുവരും. കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം എന്തുണ്ടെങ്കിലും അതിന് കുറേ ചികിത്സകളിലെ മരുന്ന് നമ്മളെ സ്റ്റോക്കുണ്ട്. അപ്പം ഇനി പനി ഉണ്ടെങ്കിലും ജലദോഷം ഉണ്ടെങ്കിലും അതിനൊക്കെയുള്ള മരുന്നുണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഇളക്കണം. അതുപോലെ ഈ ആട് വളർത്തലുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ആരോടാണ് ചോദിച്ച് മനസ്സിലാക്കാറ്? അത് അറിയുന്ന നമുക്ക് ഒരു സ്നേഹിതനുണ്ട്, ഒരു ചേച്ചിയുണ്ട് നമ്മുടെ കരിയാങ്കല്ലിൽ. അപ്പോൾ സൂസി അവള് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾ കുറേ വലിയ ആടിനൊക്കെ വളർത്തുന്ന ആളാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഓൾ ഇങ്ങനെ പറഞ്ഞു തരും. സംശയങ്ങളൊക്കെ ചോദിച്ച പോലൊക്കെ പറഞ്ഞു തരും. നല്ല പരിചയം ഉണ്ടാവും. പരിചയം അവർക്ക് നല്ല പരിചയമുള്ളതാണ്. അവർക്ക് ഒരു കോട്ടേഴ്സിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ നോക്കുന്ന ആളുകളാവല്ലേ, വലിയ വലിയ ആളുകളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് മരുന്നൊക്കെ ഓരോരുത്തണ്ടാലുണ്ട്. മരുന്ന് പുറത്തുനിന്ന് വാങ്ങലുണ്ട്. പിന്നെ ഏത് ഇനത്തിൽപ്പെട്ട ആടുകളെ വളർത്താനാണ് ഏറ്റവും സുഖകരമായി തോന്നിയിട്ടുള്ളത്? സുഖമായിട്ടുള്ളത് മലബാരി ആകുമ്പോൾ കൂടുതൽ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല മലബാരിക്ക്. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മൾ അസുഖം പറ്റുന്ന ഇത് നമ്മൾക്കൊന്നും അസുഖമൊന്നുമില്ല. ഇത് കാര്യമായിട്ട് സമ്പാദ്യം കാര്യമൊന്നും കിട്ടില്ല. നമുക്കൊരു മനസ്സൗകര്യമാണ് ഇത് നോക്കുമ്പോൾ. ചെറുപ്പം മുതലേ ഇറ്റുങ്ങളെ നമ്മളെ പോത്ത് മൂരി അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലുണ്ടായി ആടൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യമൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ അതിനുള്ള ഒരു കമ്പം കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകാറ്. പ്രായത്താണ്. ഇപ്പോൾ ഇത് നല്ല സുഖമാണ്. ഇത് നമ്മൾ കുറച്ച് രാവിലെ ഒരു 2 മണിക്കൂർ നേരത്തെ നോക്കട്ടം കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഒരു 3 മണി മുതൽ 5 മണി വരെ രണ്ട് ടൈമായിട്ട് 4 മണിക്കൂർ ടൈം ഇവിടെ സാധിക്കാൻ മതി. പിന്നെ അവർക്ക് ഇത് പുല്ല് കൊണ്ട് കൊടുത്ത് അതുകൊണ്ടൊക്കെ എല്ലാ സമയം നമ്മളെ സമയം ഒഴിവുള്ള സമയം നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ചെറിയ നമ്മളെ ചെലവിനുള്ള ചെറിയ ചിട്ട വട്ട ചെലവിനുള്ള പൈസയൊക്കെ ഇങ്ങനെ ഇത് കിട്ടും ചെയ്യും. അപ്പോൾ ഏതായാലും കൂടുതൽ ഇനങ്ങളെ ഉൾപ്പെടുത്തിയും പിന്നെ ആടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും ഫാമൊന്ന് ഉഷാറാക്കാനുള്ള വല്ല പ്ലാനിങ്ങും? ഉഷാറാക്കാനല്ല, സൗകര്യക്കുറവാണ് കൂടുതൽ. നമുക്ക് വീടിൻ്റെ അടുത്തായതുകൊണ്ട് പിന്നെ ഞാൻ മാത്രമേ നോക്കാനുള്ളൂ. വേറെ മക്കളുകളില്ല. പിന്നെ ഭാര്യയ്ക്ക് സഹായിക്കാൻ കഴിയില്ല. അവൾക്ക് മുട്ടുവേദനയാണ്. ഞാൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കഴിയുന്ന മതി ഇങ്ങനെ നോക്കും. അതിന് ആരെങ്കിലും വരുമ്പോൾ കൊടുക്കും. അങ്ങനെ നമുക്ക് കുറച്ച് തോന്നുമ്പോൾ കുറച്ച് കുറക്കും. പിന്നെ ചിലപ്പോൾ നല്ല കാണുമ്പോൾ വാങ്ങും, കൂടുതലാവും. കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. മെയിനായിട്ട് ഒരു മനസ്സുഖമാണ് ഇത്. ഇവരെ നോക്കുമ്പോൾ ഒരു മനസ്സുഖമുണ്ട്. അതാണ്. അതെ, മെയിനായിട്ട് അതാണ് അധിക ആട് കർഷകരും പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ടൈം ആകുമ്പോൾ ഒരു നമ്മളെ കാണും, എവിടെ നിന്ന് കണ്ടാലും ഇങ്ങനെ കരച്ചിൽ. നമ്മൾ വരുമ്പോൾ ഒന്നും തൊട്ട് തലോട് നമുക്ക് ഒന്ന് പ്രത്യേക സുഖം. അതൊക്കെ തന്നെയാണ്. കൂടുതലായിട്ടുള്ള വരുമാനമൊന്നും കിട്ടൂല. നമ്മളെ ആവശ്യങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ കടയിൽ കൂടുതൽ നോക്കുന്നതല്ലേ. വേറെ വലിയ അധ്വാനമൊന്നും ഇല്ലേനും. പിന്നെ ഈ പുല്ലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും തുടർന്ന് മുന്നോട്ട് പോകുന്ന തന്നെ ഇപ്പം വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തന്നെ പോകാനുള്ള തീരുമാനിച്ചില്ല. പിന്നെ കഴിയാതെ നമ്മൾ ഒഴിവാക്കും. അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാഹ് മുന്നോട്ട് പോകുന്നു.